birthday to you. കേക്ക് പോലെ അച്ചയാണോ? കേക്ക് പോലെ അച്ചയാ. ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന യെമ്മി ആൻഡ് കളർഫുൾ ആയിട്ടുള്ള ഒരു മിക്സഡ് ഓംലെറ്റ് ആണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാം ഇത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇല വള്ളിച്ചീര അഥവാ മലബാർ ചീരയുടെ ഇലയാണ്. ടേസ്റ്റി ആൻഡ് ഹെൽത്തി ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.